നമസ്കാരം. അരീന ക്രിയേഷൻസിന്റെ സംഗീത പഠന ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നാം പഠിക്കാൻ പോകുന്നത് മധ്യസ്ഥായി വരിശകളെ കുറിച്ചാണ്. എല്ലാവർക്കും വളരെ എളുപ്പത്തിൽ പഠിക്കാൻ പറ്റുന്ന വരിശകളാണ് മധ്യസ്ഥായി വരിശകൾ. അവയുടെ താളം ആദിതാളമാണ്. ആദിതാളം നമ്മൾ കഴിഞ്ഞ സരളി വരിശകളൊക്കെ പഠിച്ചപ്പോൾ എല്ലാവർക്കും താളം കൃത്യമായി അറിഞ്ഞിട്ടുണ്ടാകാം. എന്നാലും ഒന്നുകൂടെ ആവർത്തിക്കുകയാണ്. ഒരടിക്ക് ഒരു സ്വരം. 1 2 3 4 5 6 7 8. 1 2 3 4 5 6 7 8. മധ്യസ്ഥായി വരിശകൾ നമ്മൾ 5 സ്വരങ്ങൾ വെച്ചിട്ടാണ് പഠിക്കുന്നത്. സരളി വരിശകൾ 4 സ്വരങ്ങൾ വെച്ചിട്ടാണ്. പക്ഷെ ഇതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ളതാണ് മധ്യസ്ഥായി വരിശകൾ പഠിക്കുന്നത്. അപ്പൊ നമുക്ക് തുടങ്ങാം. സ സരിഗമ പ ഗമ പ പ. നമ്മൾ 5 സ്വരങ്ങൾ വെച്ചിട്ടാണ് പഠിക്കുന്നത്. വളരെ സിമ്പിളാണ്. കേൾക്കുവാനും പഠിക്കുവാനും എളുപ്പത്തിലാണ് ഇവ ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. സരി ഗമ പ. അവിടെ കുറച്ച് ദീർഘമാണ്. സരി ഗമ പ ഗമ പ പ. സരി ഗമ പ ഗമ പ ഗമ പധ ഗമ പധ ഗമ പധ നിധ പമ നിധ പമ ഗമ പ ഗമ പ ഗമ ഗരി സ. സരി ഗമ പ ഗമ. അവിടെ താളം അവസാനിക്കുകയാണ്. വീണ്ടും ആവർത്തിക്കുന്നു. പ പ. സരി ഗമ പ ഗമ പ പ. 1 2 3. ആ ഒരു പ വരുന്ന ദീർഘം 1 2 3 അത്ര വരെ നമ്മൾ ദീർഘിച്ച് കൊണ്ടുപോകണം. പ സരി ഗമ പ ഗമ പ പ.
ഗ മ പ ധ ni ധ പ മ ഗ മ പ ഗ മ ഗ രേ സ ഗ മ പ ഗ മ ഗ രേ സ സ രേ ഗ മ പ ഗ മ പ പ ഗ മ പ ധ ni ധ പ മ ഗ മ പ ഗ മ ഗ രേ സ സ രേ ഗ മ പ ഗ മ പ പ ഗ മ പ ധ ni ധ പ മ ഗ മ പ ഗ മ ഗ രേ സ സ രേ ഗ മ പ ഗ മ പ പ ഗ മ പ ധ ni ധ പ മ ഗ മ പ ഗ മ ഗ രേ സ. ഇന്നത്തെ ക്ലാസ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ എല്ലാവരും അടുത്ത ക്ലാസ്സിൽ വരുമ്പോഴേക്കും മധ്യസ്ഥായി വരിശകൾ വളരെ വൃത്തിയായിട്ട് പഠിക്കുക, ശ്രുതി ചേർത്ത് തന്നെ പാടാൻ ശ്രമിക്കുക കേട്ടോ. താങ്ക് യു.